പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ വേൾഡ് ഓഫ് ഗോട്ടിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഹിലാമുദ്ദീൻ ബിൻ സുലൈമാൻ. നമ്മുടെ കേരളത്തിലെ ആട് ഫാമുകൾ പരാജയപ്പെടുന്നു. അതിനുള്ള കാരണം എന്താണ്? വീടുകളിലെ ആട് വളർത്തലാണ് വിജയമാകുന്നത് എന്നുള്ളതുമാണ്. എൻ്റെ ഫാമിലേക്ക് കയറുന്ന വഴിയിൽ ഒരു വഴിയിൽ എഴുതിയിരിക്കുന്ന ബോർഡിൽ ഫ്ലക്സിൽ ഒരു വഴി എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഫാമുകൾ പരാജയപ്പെടുന്നത്? മറ്റു പ്രദേശങ്ങളെ പോലെയല്ല, രാജസ്ഥാനോ പഞ്ചാബ് പോലെയല്ല കേരളത്തിൽ മേച്ചിൻപുറങ്ങളില്ല. നമ്മൾ ഒരു ആടിനെ വളർത്തുന്നത് പോലും കയ്യിലെ എക്സ്പെൻസുകൾ മുടക്കിയിട്ടാണ്. പഞ്ചാബോ രാജസ്ഥാനോ തമിഴ്നാടോ പോലെ ആണെങ്കിൽ ഒരു ആട് ഒറ്റങ്ങളായിട്ട് കൊണ്ടുപോകുന്നു. അവർക്ക് അവിടെ ജോലി ആടുകളെ മേയ്ക്കുന്ന ആളുകൾക്ക് പോലും ആടുകളുടെ തീറ്റ, അതിൻ്റെ പാല് വിറ്റ് കിട്ടുന്ന എമൗണ്ടാണ്. തീറ്റ എന്ന് പറയുന്നത് മേയുന്നതാണ്, കൈച്ചെലവില്ല. പക്ഷെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ആടുകൾ കൈത്തീറ്റ കൊടുക്കുമ്പോൾ അതിൻ്റെ എക്സ്പെൻസ് കൂടുമ്പോൾ വീണ്ടും എക്സ്പെൻസുകൾ മുടക്കിയാൽ ഒരിക്കലും നമുക്ക് ലാഭം കിട്ടൂല. അപ്പോൾ വീട്ടിൻ്റെ പുറകുവശത്തുള്ള ആട് വളർത്തലാണ് ലാഭകരം. പിന്നെ ആട് വളർത്തൽ ഫാം വിജയമാണോ എന്ന് ചോദിച്ചാൽ വിജയമാണ്. അത് വർഷങ്ങളോളം കാത്തിരുന്നതിന് ശേഷം മാത്രം. എക്സ്പെൻസ് കൂടുന്നത് കൊണ്ടാണ് പരാജയം വരുന്നതിന് കാരണം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു 5 പേരുടെ വീഡിയോയാണ് ഇതിൽ കൂടി കാണിക്കുന്നത്. വീട്ടിൻ്റെ പുറകുവശത്ത് എങ്ങനെയാണ് കൂടുകൾ നിർമ്മിച്ചിരിക്കുന്നു എന്നും എത്ര വർഷക്കാലം അവർ ആടുകൾ വളർത്തുന്നു എന്നും ലാഭകരമാണ് തീർച്ചയായും. അപ്പോൾ അത് മനസ്സിലാക്കാനും വീഡിയോ നമ്മുടെ വേൾഡ് ഓഫ് ഗോട്ടിൻ്റെ എല്ലാ പ്രോഗ്രാമിൻ്റെ വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയും ആടിൻ്റെ മനഃശാസ്ത്രം മുതൽ വില കൊടുക്കുന്നത് മുതൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ തീർച്ചയായും ആട് വളർത്തൽ പരാജയപ്പെടൂല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു വീഡിയോ തിരുവനന്തപുരത്ത് നിന്നാണ്. പല പ്രദേശങ്ങളിൽ നിന്നുള്ള വീഡിയോകൾ വരാനുണ്ട്. പലതും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആട് വളർത്തലിലേക്ക് പോകണം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം മേഖലയിൽ ആടുകൾ വളർത്തുന്ന ഒരു സാധാരണ രീതിയാണ്. സാധാരണ നമ്മൾ ഇവിടുത്തെ തിരുവനന്തപുരത്തിലെ ആടുകളുടെ കൂടുകൾ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ആടുകളുടെ കൂടുകൾ എന്നുള്ള ഇതാണ്. ഇതിപ്പോൾ 6-7ഓളം ആടുകൾ നിലവിലുണ്ട്. 7 ആട് വരെ നിലവിലുണ്ട്. അപ്പോൾ അത് സാധാ വീട്ടിൻ്റെ ചേർന്ന് വീടാണ്. വീടിനോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയൊരു കൂടും അതിലിപ്പോൾ സിരോഹിയുടേതും അതായത് ബീറ്ററിൻ്റെതായ ആടുകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചുരുത്തുള്ള വൃത്തി നമ്മൾ നോക്കണം. നല്ല രീതിയിൽ തട്ടം അടിച്ച് വീട്ടിൻ്റെ പുറകെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കൂടാണ് ചേർത്ത്. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഒരു ചെറിയൊരു കൂടുണ്ട്. സാധാരണ നോർമൽ, ഇതൊരു കോഴിയുടെ കൂടാണ്. അതിൽ നോർമൽ സാധാ. അപ്പോൾ ഇത് നമുക്ക് ഷുജീൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഷുജി ഇത് നമുക്ക് ഇത് വൃത്തിയാക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ഇത് വൃത്തിയാക്കുന്ന പാടല്ലേ? രാവിലെ നമ്മൾ ഇതിനു വേണ്ടി സമയം കുറച്ച് മാറ്റി വെക്കും. ക്ഷമയോടെ നിന്ന് രാവിലെ കഴുകി അതിനൊന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം അതിനുള്ള ആഹാരം കൊടുത്ത് എന്ത് ജോലിക്കാണ് പോകുന്നത്? വർക്ക്ഷോപ്പ് പണിക്കാണ്. അപ്പോൾ രാവിലെ എത്ര മണിക്ക് ജോലി? രാവിലെ ഒരു 2:30 മണിക്ക് റബ്ബർ വെട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ജോലിക്ക് പോകുന്നത്. പിന്നെ വന്നതിന് ശേഷം ഒരു 8 മണിക്ക് ശേഷം വീണ്ടും ക്ലീൻ ചെയ്ത് നല്ലൊരു മാനസിക സുഖം കിട്ടുന്ന. കുഴപ്പമില്ല, സന്തോഷമാവില്ല. അതാണൊരു സുഖം എന്ന് പറയാം. ആടുവത്തെ ലാഭത്തെക്കാരെല്ലാം ഒരു മാനസികമായ സുഖമുണ്ട്, സന്തോഷമുണ്ട്. അത് തന്നെ. ഇതിപ്പോൾ നമുക്ക് നല്ല ഇതുണ്ടോ, നല്ല വൃത്തിയായിട്ട്. അപ്പോൾ രാവിലെ റബ്ബർ വിട്ട് കഴിഞ്ഞ് തിരിച്ചു വന്ന് ആടിനോടൊപ്പം നിന്ന് അതിൻ്റെ പരിചരണം എല്ലാം കഴിഞ്ഞിട്ട് എത്ര മണിക്ക്? 9 മണിയാകുമ്പോൾ നേരെ പോകും. ഇതാണ് ഷിജുവിൻ്റെ. ഇപ്പോൾ നമുക്ക് ആട് വളർത്തുന്നത് കറക്റ്റ് ക്രമത്തിലാണ്. ആർക്ക് വേണമെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും എന്ത് ചെയ്യാം, ആടുകളെ പരിപാലിക്കാനും വൃത്തിയോടുകൂടി നോക്കാനും. ദൈവം സഹായിച്ച് ആടുകളെല്ലാം നല്ല രീതിയിലാണ് നിൽക്കുന്നത്. ഒന്നും ആരും ഒരു മോശം വരുന്ന രീതിയല്ല നിലവിൽ. രാവിലെ തന്നെ എഴുന്നേച്ച് റബ്ബർ വെട്ടിന് പോയി പിന്നീട് വന്ന് ആടുകളെ നോക്കി 9 മണിയാകുമ്പോൾ എന്ത് ചെയ്യും, 2 വീലർ വർക്ക്ഷോപ്പിൽ പോകുന്ന ആട് വളർത്തി നല്ല വരുമാനം കിട്ടുന്ന രീതിയിൽ, മാനസിക സുഖവും വരുമാനവും കിട്ടുന്ന രീതിയിൽ ഇതുപോലെ കൂടുകൾ വൃത്തിയാക്കി വെക്കുമ്പോൾ തന്നെ ന്യൂമോണിയ പോലുള്ള അസുഖങ്ങൾ ഇല്ലാതെയാക്കാൻ നമുക്ക് കഴിയും. പിന്നെ അടുത്ത നമ്മളെ വീഡിയോയിൽ നമ്മുടെ ഗവൺമെൻറ് ജോലിയോടൊപ്പം തന്നെ ആട് വളർത്തുന്ന ഷെഡും അതിനെയാണ് നമുക്ക് നോക്കാനുള്ളത്. ജോയി ഏട്ടൻ മലയൻകീഴ്. നമ്മുടെ വീടുകളിൽ ആടുകൾ വളർത്തുമ്പോൾ പഴയ തൊഴുവാണിത്. അതായത് തൊഴുത്ത്, പശുവിനെ കെട്ടിയിരുന്ന തൊഴുത്തിനെ നമുക്ക് ആടിൻ്റെ തൊഴുത്താക്കി മാറ്റാവുന്ന ഒരു രീതി. ഇത് സാധാ തൊഴുവാണ്. അതിൽ ഒരു കർട്ടൻ, ഒരു ഗ്രില്ല് വെച്ച് മറച്ച് സാധാരണ പശുക്കൾ നിർത്തുന്ന അതേ രീതിയിൽ പലക അടിച്ചു. സാർ ഇതിനെ ഒന്ന് പൊക്കി.
ഇതിൻ്റെ നിലവിൽ നമുക്ക് പാർട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആടുകൾ ഇങ്ങനെ ചെറിയ കമ്പി വെച്ച് സെറ്റ് ചെയ്ത് എടുക്കാവുന്ന രീതി. ആ, ഇതിപ്പോൾ എത്ര ദിവസം നമ്മൾ ക്ലീൻ ചെയ്യും സാധാരണ നിലയിൽ? ഡെയിലി 2 പ്രാവശ്യം ക്ലീൻ ചെയ്യാറുണ്ട്. രണ്ട് പ്രാവശ്യം, ഒരു ദിവസം 2 പ്രാവശ്യം, രാവിലെ ക്ലീൻ ചെയ്യല്ലേ? ഓക്കെ. എല്ലാ ആട് ഇതുപോലെ തന്നെ ആഹാരം കൊടുക്കുന്ന സമയത്ത് ഇവിടെ നിർത്തിയാണ് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കേട്ടോ അല്ലേ? ഇതുപോലെ കെട്ടാവുന്നതേ ഉള്ളൂ. നമ്മുടെ പഴയ തൊഴുത്തുകൾ ഉണ്ടെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആടുകളെ ഇതിൽ ചെയ്യാം. ഇപ്പോൾ ഇതിൽ ഒരു ഒന്ന് നമ്മളെ മലബാരി ക്രോസ് ആട്, ബീറ്റൽ പഞ്ചാബിൻ്റെത്, അതേപോലെ ക്രോസ് ബ്രീഡ് ആട്, അതുപോലെ തന്നെ നാടൻ നമ്മുടെ ഇവിടുത്തെ നാടൻ്റെ ആടുകൾ എല്ലാം നല്ല ആടുകളാണ്. ഇപ്പോൾ തിരിച്ച് ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് വില കുറച്ച് ചെയ്യാവുന്ന, നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ഷെഡ് പഴയ തൊഴുത്തുണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, തൊഴുത്താക്കി എടുക്കാം. ഇത് നമ്മുടെ കാഞ്ഞിരകുളം ചന്തയുടെ തൊട്ടടുത്ത് ബിജുവേട്ടൻ്റെ വീടും അതിനോട് ചേർന്ന് ബിജുവേട്ടൻ്റെ ആട് വളർത്തലുമാണ്. കണ്ടോ, ഇതിപ്പോൾ പഴയ ഒരു ഷെഡിന് എടുത്ത് ഇതെങ്ങനെ ക്ലീൻ ചെയ്യണത്? ഉണ്ടോ? ഇതൊരു മെത്തേഡ്. അതായത് നമുക്ക് തടികൾ ഇരുമ്പ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ അളവിൽ മാറ്റി എന്ത് ചെയ്യാം. ഇത് ആഴ്ചയിലോ? ഒരാഴ്ചയിൽ ഒരുക്ക ക്ലീനിങ്. എന്ത് ചിലവ് വരുന്നത്? ഇത് ഇളക്കിയെടുക്കാം, ഇത് ഇളക്കാം, ഇതെല്ലാം ഇളക്കുക. ഇതിപ്പം ഇടാം. ഇരുമ്പ് സെറ്റ് ചെയ്തിട്ട് 1, 2, 3, 4, 5 ഇടയിൽ കമ്പിയും പട്ടിയും കൂടി ചേർത്ത് ഇട്ടതിന് ശേഷം ചെയ്യുന്നൊരു കൂട്. ഈ കൂട് നോർമലായിട്ട് വലിയ ഒന്നും ഇതില്ലാതെയാണ്, കാരണം ആഴ്ചയിൽ മാത്രം വൃത്തിയാക്കാൻ പറ്റുന്ന രീതിയിൽ. നമ്മൾ എപ്പോഴും ആട് വളർത്തൽ തുടങ്ങേണ്ടത് നമ്മുടെ വീട്ടിൻ്റെ പുറകു വശത്ത് ഉള്ള ഒരു ഷെഡിനെ, അല്ലെങ്കിൽ തൽക്കാലം കിട്ടുന്ന ഷെഡിനെ ആട് വളർത്തി ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്യാതെ, കൂട്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ വെറും ആടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് പഠിച്ച് ആയതിനു ശേഷം നമ്മൾ എവിടെയെങ്കിലും നമുക്കുള്ള ഇപ്പോൾ വലിയ പ്രദേശത്ത് നമുക്ക് എന്ത് ചെയ്യാം, കൂടുകൾ നിർമ്മിച്ച് നല്ല രീതിയിൽ ചെയ്യാം. അതിനു മുമ്പ് നമ്മളെ വീട്ടിൽ കിടക്കുന്ന പഴയ ഷെഡിനെ എന്ത് ചെയ്യാം, നമ്മൾ ആട് വളർത്തുന്നതിന് വേണ്ടി വിനിയോഗിക്കുക. കാഞ്ഞിരം കുളത്ത് തന്നെയുള്ള നമ്മുടെ ബിജു സാറിൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള 25 വർഷക്കാലം കൊണ്ട് ആട് വളർത്തുന്ന ഒരു ഷെഡാണ്. ടാർപോളിങ്, വീട്ടിൻ്റെ ഇതോട് ചേർന്ന ടാർപോളിങ് വിരിച്ച് മാറ്റിയതിന് ശേഷം ആടിൻ്റെ തൂവാല പോലെ, ഈ മഴയുടെ തൂവാല പോലും അടിക്കാത്ത രീതിയിൽ സാധാ തട്ടി അടിച്ചിട്ട് ഒരു 3-4 പലക വെച്ച് അടിച്ചൊരു സാധാ ഷെഡ്. ഈ ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ആട് വളർത്താൻ വേണ്ടി ഇറങ്ങുന്നവർ പഠിക്കേണ്ട ഒരു വിഷയമാണ്. വീട്ടിൻ്റെ പുറകിൽ ആട് വളർത്തി പഠിക്കണമെന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം എന്താണ് എന്ന്. ഇതാണ് നമ്മൾ അവിടുത്തെ നമ്മുടെ കാഞ്ഞിരകുളം ഭാഗത്തുള്ള നാടനാടുകൾ. ഈ ആടുകളെ ക്രോസ് ചെയ്യിപ്പിച്ചെടുക്കുന്ന നല്ല കുഞ്ഞുങ്ങൾ, ചെവിയിറക്കമുള്ള നല്ല കുഞ്ഞുങ്ങൾ, വില കൂടുന്ന കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന. ഇത് വേറൊരു ഷെഡാണ്, കണ്ടില്ലേ? ടെർപോളിങ് വെച്ച് ഇട്ട ഒരു ഹോളോബിക്സ് കല്ലടിക്കിയ ഒരു കൂടല്ല, ഒരു ഷെഡ് കണ്ടോ. ഇത് ദൂരെ നിന്ന് നോക്കുന്ന വീട്ടിൻ്റെ ചുറ്റുപാടെല്ലാം ഉണ്ടെങ്കിൽ ഇപ്പുറത്തെ വശത്ത് അവർ സെറ്റ് ചെയ്തിരിക്കുന്നു. എന്നും രാവിലെയും വൈകിട്ടും ക്ലീൻ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ള ഒരു പണി. എത്ര വർഷമായി മൊത്തം വളർത്തൽ? 25 വർഷം. മത്തായി
CRPFിലാണ് ജോലി ചെയ്യുന്നത്. നമ്മുടെ ഫാമിൻ്റെ 2-3 കിലോമീറ്റർ മാറി മുട്ടമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാടിൽ നിന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ്. ഒരാടിൽ നിന്നും തുടങ്ങി ഇപ്പോൾ അത് 10-15 ആടിലേക്ക് എത്തി. ഇപ്പോൾ തന്നെ ഫസ്റ്റ് വാങ്ങിയ ഒരാടിനെ കാണുന്നുണ്ട്. ഈ ആട്, കറുത്ത ആട്, പിന്നെ അവിടെ നിൽക്കുന്ന 2 ആട്, ഈ ഒരു കുട്ടി. അത് കഴിഞ്ഞിട്ട് കൂട് വളരെ ലളിതമായ രീതിയാണ്. വീട്ടിൻ്റെ പുറകിൽ തന്നെ ലളിതമായ രീതിയിലുള്ള ഒരു ഷെഡും ആഴ്ചയിലൊരിക്കലാണ് ക്ലീൻ ചെയ്യുന്നത്. ഇത് അതിൻ്റെ വീണ്ടുമുള്ള കുട്ടികളാണ്. നമ്മളവിടെയാണ് കൊണ്ടുവന്ന് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്. കൊണ്ടുവന്ന് മാറ്റ് ചെയ്ത് തന്നെ വീഴുന്ന, അതാണ് ബ്ലാക്കിൽ വീഴുന്ന കുട്ടികൾ. നമ്മളെ ബീറ്റലിൻ്റെ സൽമാൻ്റെ എല്ലാം കുഞ്ഞുങ്ങളാണ്, ക്രോസ് വീഴുന്ന കുഞ്ഞുങ്ങൾ. അതിനുശേഷം ഇപ്പുറത്തെ വശത്തും ഒരു ചെറിയൊരു കൂട്. സ്ഥലം വളരെ കുറവാണ്. ഇതിൽ 2 ആടുകൾ, ഇത് ക്രോസ് ബ്രീഡ് ആടുകളാണ്. ഇതിൽ നിന്നുള്ള എല്ലാ കുഞ്ഞുങ്ങളാണ് ഫ്രണ്ടിൽ നമ്മൾ കണ്ട ഓടി നടക്കുന്ന ആടുകൾ. വളരെ ലളിതമായി ആഴ്ചയിലൊരിക്കൽ ക്ലീൻ ചെയ്യുന്നു. വളരെ ലളിതമായിട്ട് ആട് വളർത്തലാണ്. 2.5 വർഷമായി ഇത്രയും ആടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖ ചാനലുകളിലൂടെയും യൂട്യൂബ് ചാനലുകളിലൂടെയും ആട് കാർഷിക രംഗത്തെക്കുറിച്ച് ക്ലാസുകൾ നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ആട് ഗവേഷണ വികസന കേന്ദ്രം ഏതൻ ഗോട്ട് ഫാം, ഇരുത്താവൂർ, ഊരുട്ടമ്പലം. ഏറ്റവും കൂടുതൽ പാൽ, കൂടുതൽ മാംസം, കൂടുതൽ കുഞ്ഞുങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള ആടുകൾ ഉൽപ്പാദിപ്പിക്കുവാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആട് ജനുസുകളിൽപ്പെട്ട പഞ്ചാബ് ബീറ്റൽ, രാജസ്ഥാൻ സിരോഹി, UP ജംനാപ്യാരി മുട്ടനാടുകളെ കൊണ്ട് നിങ്ങളുടെ ആടുകളെ ബ്രീഡ് ചെയ്യിപ്പിക്കുവാൻ ഏതൻ ഗോട്ട് ഫാം റിസർച്ച് സെന്റർ സൗകര്യമൊരുക്കുന്നു. ബ്രീഡിംഗ് ടൈം രാവിലെ 7:30 മുതൽ 11 മണി വരെയും വൈകുന്നേരം 3 മണി മുതൽ 5:30 വരെയും. വളർത്തുവാൻ അനുയോജ്യമായ ആടുകൾ ഏറ്റവും മികച്ച വിലയ്ക്ക് വിൽക്കുവാനും ഞങ്ങളെ സമീപിക്കൂ. ഏതൻ ഗോട്ട് ഫാം, ഇരുത്താവൂർ, ഊരുട്ടമ്പലം. ഫോൺ 8606629695 9061429695. ആടുകളുടെ പരിചരണത്തെക്കുറിച്ച് പഠിക്കുവാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ വേൾഡ് ഓഫ് ഗോഡ് സബ്സ്ക്രൈബ് ചെയ്യുക.